ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു Kkcookies. ഇന്നൊരു ഈസി ചീസി സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പൊട്ടാറ്റോ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത്. ഞാനൊരു ചെറിയ 3 പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ചിക്കൻ ബ്രസ്റ്റ് കട്ട് ചെയ്തിട്ട് ഉപ്പും കുരുമുളകും ഇട്ടത്. ഒരു ചെറിയ ഉള്ളി ഫൈൻലി ചോപ്പ് ചെയ്തത്. സവോളയാണ് ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഇത് ഞാൻ മേടിച്ചതാണ്, കുക്കുംബർ ഉപ്പിലിട്ടത്. നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതായാലും മതി. പിന്നെ മയോണീസ്, കെച്ചപ്പ്, പിന്നെ ഇത് മൊസറല്ല ചീസ് ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ചിപ്സ്, ഏതെങ്കിലുമൊക്കെ ഫ്ലേവർ ചിപ്സ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പൊട്ടാറ്റോ പൊരിച്ചെടുക്കാം. അതിന് പാൻ വെച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊരിച്ചാൽ മതി. അതല്ല ഓൾറെഡി പൊരിച്ച ഫ്രൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. അപ്പോൾ ഇതാ പൊട്ടാറ്റോ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. കോരിയെടുത്ത ശേഷം നമുക്ക് ഈ സെയിം എണ്ണയിൽ തന്നെ ആ ചിക്കനും കൂടി പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ചിക്കൻ തന്നെ വേണമെന്നില്ല, സോസേജ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ല നഗറ്റ്സോ ബർഗറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് ഇതുപോലെ പൊരിച്ചെടുത്താലും മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ ചിക്കൻ തന്നെ പൊരിച്ചാലും മതി. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കോരിയെടുക്കാം. ഇതെല്ലാം കോരിയെടുത്ത ശേഷം നമുക്ക് ഇനി എല്ലാം കൂടി സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓവനിൽ വെക്കാൻ പറ്റിയ ഒരു പ്ലേറ്റ് എടുക്കണം. ഞാനിപ്പോൾ ചീസ് എടുത്തിട്ടുള്ളതുകൊണ്ട് ഓവനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓവനിൽ വെക്കാൻ പറ്റിയ ഒരു പ്ലേറ്റ് ഇതുപോലെ എടുത്തിട്ട് ഫസ്റ്റ് ആ പൊരിച്ച് വെച്ച പൊട്ടാറ്റോ കുറച്ചിട്ട് കൊടുക്കാം. ഫുള്ളല്ല, 2 പോർഷനായിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ആദ്യം പകുതി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിടാം. അതിൻ്റെ ശേഷം കുറച്ച് ഉള്ളി എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി ഇട്ട ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. അതും പകുതി ഇട്ടാൽ മതി. അതിൻ്റെ ശേഷം ആ കുക്കുംബർ ഇട്ട് കൊടുക്കാം. ഇത് വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മണിക്കൂർ മുന്നേ ഉപ്പും സുർക്കയും ഇട്ടിട്ട് അതിലിട്ട് വെച്ചാൽ മതി, കുക്കുംബർ അരിഞ്ഞിട്ട്. ഇത് ഞാൻ മേടിച്ചതാണ്. അതിൻ്റെ ശേഷം ചീസ് ഇട്ട് കൊടുക്കാം. ഈ ചീസ് ഇല്ലാന്നുണ്ടെങ്കിൽ ചീസ് ഇല്ലാണ്ടും നമുക്ക് ഉണ്ടാക്കാം. ചീസ് ഇട്ട ശേഷം നമുക്ക് ആദ്യം ഇപ്പോൾ ഇട്ട സ്റ്റെപ്സ് തന്നെ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. ആദ്യം പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം, പിന്നെ ചിക്കൻ, പിന്നെ ഓണിയൻ, പിന്നെ കുക്കുംബർ, അങ്ങനെയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മയോണീസ് ഇട്ട് കൊടുക്കാം. മയോണീസ് തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ലൂസായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. മയോണീസ് ഇട്ട ശേഷം നമുക്ക് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. വേറെ വല്ല റാഞ്ചോ അല്ലെങ്കിൽ 1000 ഐലൻഡ് അങ്ങനെയൊക്കെയുള്ള സോസുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കെച്ചപ്പ് മയോണീസ് മാത്രമാണ് യൂസ് ചെയ്തത്. ഇനി നമുക്ക് കുറച്ച് ചിപ്സ് പൊടിച്ചിട്ട് മേലെ ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ഓവനിൽ വെച്ച ശേഷം ഇടാം. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ആ ബാക്കിയുള്ള ചീസും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഓവനിൽ വെക്കാം. ഓവനിൽ 1 മിനിറ്റും 30 സെക്കൻഡ്സും ആണ് ഞാൻ വെക്കണത്. അപ്പോൾ അത് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതായിട്ട് നോക്കാം. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഓവനിൽ നിന്ന് എടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള ചിപ്സും കൂടി പൊടിച്ച് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. എന്തായാലും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ അമർത്തണേ. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സ്റ്റേ ഹാപ്പി, സ്റ്റേ ഹെൽത്തി. ബൈ.